വിശദമായി നോക്കാം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ചരക്കുനീക്ക ട്രയൽ റണ്ണിന് ഔദ്യോഗിക തുടക്കം. സ്വപ്ന സാക്ഷാത്കാര നിമിഷമെന്ന ട്രയൽ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇതിന് സഹായിച്ച, ഇതുമായി സഹകരിച്ച, ആവശ്യമായ പിന്തുണ നൽകിയ എല്ലാവർക്കും കേരളത്തിൻ്റെ കൃതജ്ഞത ആദ്യമായും രേഖപ്പെടുത്തട്ടെ. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്. അന്താരാഷ്ട്ര ലോബികൾ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമായി ഉയരണമെന്ന കാര്യത്തിൽ പണ്ടേ വ്യക്തതയുണ്ടായിരുന്നുവെന്നും അഴിമതിക്കോ ചൂഷണത്തിനോ ഉള്ള ഉപാധിയായി വിഴിഞ്ഞം മാറരുതെന്ന നിർബന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. തുടക്കത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിവേഗതയിലാണ് പുലിമൂട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇപ്പോ 2960 മീറ്റർ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇതിലെ 2500 മീറ്ററോളം അക്രോപോഡ് ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് വിഴിഞ്ഞം മുതൽ ബാലരാമപുരം വരെ 11 കിലോമീറ്റർ പ്രകൃതി സൗഹൃദ തുരങ്ക റെയിൽവേ പാത നിർമ്മിക്കുന്നതിന് DPR സമർപ്പിച്ചിട്ടുണ്ട്. അതിന് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് വിഴിഞ്ഞം പദ്ധതിയെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായ കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ പറഞ്ഞു. I am so happy to be here today in the beautiful state of Kerala for the celebration of the arrival of the first mothership in Vizhinjam International Seaport. Malayalis are warm and hospitable in nature. Their commitment, honesty and integrity is unparalleled. The scenic beauty of the state of Kerala and its deep cultural and artistic heritage has always enthralled me and compel me to visit Kerala again and again. പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിന് LDF UDF BJP നേതാക്കൾക്ക് നന്ദി അറിയിക്കുന്നതായി അദാനി പോർട്ട് CEO കരൺ അദാനി പറഞ്ഞു. I extend my deep gratitude on behalf of the Adani group and on my own behalf to you, Honorable Chief Minister Shri Pinarayi Vijayan ji, for guiding us through the most difficult part of this project and its execution on the ground. I would also like to thank Honorable Union Minister Shri Sonowal ji for providing generous and continuous support, as well as helping us supporting in the VGF grant at the center.